എക്സാലോജിക്കിനെതിരെ ആരോപണവുമായി ഷോൺ ജോർജ് വീണ്ടും രംഗത്ത്. ഹൈക്കോടതിയിൽ ഉപഹർജിയും നൽകിയിരിക്കുകയാണ് ഷോൺ ജോർജ്. ഏതായാലും അത് നന്നായി. അവനെ ഒന്ന് വളഞ്ഞു പിടിക്കാൻ ഞാനൊരു വഴി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് ഞാൻ ഏറ്റെടുക്കും. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ കമ്പനി എക്സാലോജിക്കിന് വിദേശത്തും അക്കൗണ്ട് ഉണ്ട് എന്ന ആരോപണം ഉന്നയിച്ചാണ് ഷോൺ ജോർജ് രംഗത്ത് വന്നിരിക്കുന്നതും ഹൈക്കോടതിയിൽ ഉപഹർജി നൽകിയിരിക്കുന്നതും. എല്ലാം ഞാൻ അറിഞ്ഞു. വരാനുള്ളത് വഴി തങ്ങില്ല എന്ന് എഴുതി സമാധാനിക്കാം. വിദേശത്തെ അക്കൗണ്ടിലേക്ക് കോടികൾ എത്തിയെന്നും ഇതിൽ അന്വേഷണം വേണമെന്നുമാണ് ഷോൺ ജോർജ് ആവശ്യപ്പെടുന്നത്. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ വാപ്പാക്ക് തന്നെ ഉപ്പാപ്പാക്ക് തന്നെ. ഓ, അപ്പൊ പാരമ്പര്യമായിട്ടുള്ളതാ. മാത്രമല്ല ഷോൺ ജോർജ് ആരോപിക്കുന്ന പ്രധാന ആരോപണം എസ് എൻ സി ലാവ്ലിൻ PWC അടക്കമുള്ള കമ്പനികൾ പണം നൽകിയെന്നാണ്. ജോസിന്റെ എല്ലാ പ്രവർത്തനവും നമ്മുടെ നാടിന്റെ വികസനത്തിനാണല്ലോ എന്ന് ഓർക്കുമ്പോ ഒരാശ്വാസം. വിദേശ അക്കൗണ്ട് കൂടി അന്വേഷിക്കണമെന്നാണ് ഷോൺ ഹൈക്കോടതിയിൽ നൽകിയിരിക്കുന്ന ഉപഹർജിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ ഉൾപ്പെട്ട മാസപ്പടി ആരോപണത്തിൽ സംസ്ഥാന പോലീസിന് കേസെടുക്കാമെന്ന് ED വ്യക്തമാക്കി. തൃപ്തിയായി സാറേ, എനിക്ക് സന്തോഷം, മനസ്സിനറിയിപ്പ് സന്തോഷം. വഞ്ചന ഗൂഢാലോചന കുറ്റങ്ങൾ അടക്കം നിലനിൽക്കുമെന്നും ED വ്യക്തമാക്കിയിരിക്കുകയാണ്. പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായല്ലോ ഈശ്വര. ചട്ടങ്ങൾ പാലിച്ചല്ല CMRL പ്രവർത്തിച്ചിരുന്നതെന്നത് 2019 ആദായ നികുതി വകുപ്പിന്റെ പരിശോധനയിൽ കണ്ടെത്തി. അന്ന് 133.82 കോടി രൂപയുടെ അനധികൃത ഇടപാട് കണ്ടെത്തിയിരുന്നു. നല്ല തറവാട്ടി പറഞ്ഞ കുട്ടിയാ. സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട് കമ്പനിയുടെ സുഗമമായ പ്രവർത്തനത്തിന് രാഷ്ട്രീയക്കാർ അടക്കമുള്ളവർക്കാണ് പണം നൽകിയതെന്ന് സമ്മതിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക ഓഫീസ്, കോൺഫറൻസ് ഹാൾ, ഇത് തട്ടിപ്പിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുകയാണ്. എക്സാലോജിക്കിന് 1.72 കോടി നൽകിയതും വിവിധ അന്വേഷണങ്ങളിൽ വെളിപ്പെട്ടിരുന്നുവെന്നും ED സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കി. അദ്ദേഹത്തെ പറ്റി പറയുമ്പോൾ കണ്ണു തെറ്റിയാൽ കണ്ണിലെ കൃഷ്ണമണി വരെ കട്ടുകൊണ്ട് പോകുന്ന പെരുങ്കള്ളൻ. രണ്ട് വിദേശ കമ്പനികളിൽ നിന്ന് ഈ അബുദാബിയിലെ അക്കൗണ്ടുകളിലേക്ക് എത്തിയത് 3 കോടി രൂപ വീതമെന്നാണ് സൂചന. പുറമെ ഒട്ടേറെ കമ്പനികളിൽ നിന്ന് അക്കൗണ്ടിലേക്ക് പണം എത്തിയിരുന്നു. മാത്രമല്ല ഈ അക്കൗണ്ടിൽ നിന്ന് പുറത്തേക്കും പോയിരുന്നു. അത് ശരി, അപ്പൊ നിങ്ങൾ തമ്മിലുള്ള ഒത്തുകളിയാണല്ലേ, മാച്ച് ഫിക്സിംഗ്. ഈ അക്കൗണ്ടിൽ നിന്നും US അടക്കം പണം പോയിട്ടുമുണ്ട്. കോടിക്കണക്കിന് രൂപയാണ് ഈ അക്കൗണ്ടിലേക്ക് വന്നിട്ടുള്ളത്. എന്തിനോ വേണ്ടി തിളക്കുന്ന സംഭവം. അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ